നമസ്കാരം. വെൽക്കം ടു അവർ ചാനൽ Musketeers. ഇന്നിവിടെ ഈ വീഡിയോ കാണിക്കുന്നത് ഒരു മൊബൈൽ ഹോൾഡർ വിത്ത് ചാർജർ എങ്ങനെ നമുക്കൊരു ബൈക്കിൽ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ജിക്സ് ബൈക്കാണ്. ഇതിലെങ്ങനെ ഇത് ഫിറ്റ് ചെയ്യാന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കണ്ടു മനസ്സിലാക്കാം. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ മൊബൈൽ ഹോൾഡർ വിത്ത് ചാർജർ. അത് മൊബൈലിനെ ഹോൾഡ് ചെയ്യാനുള്ള റബ്ബർ. പിന്നെ ഇത് 5 വോൾട്ട് 2 ആംപിയർ ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് ചെയ്യുന്ന ചാർജറാണ്. ഇതാണ് നമ്മുടെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള കേബിൾ. അത് പോസിറ്റീവ് ഇതിലും മറ്റേത് നെഗറ്റീവിലും കണക്ട് ചെയ്യണം. ഇത് മൊബൈൽ ഹോൾഡറിനെ പൊസിഷൻ കറക്റ്റ് ചെയ്യാനും മറ്റേത് ബൈക്കിൽ ഘടിപ്പിക്കാനുമുള്ള ക്ലാമ്പാണ്. ഇത് മൊബൈലിനെ കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യാനുള്ളത് ഇത് അവസാനം വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. ഇത് ബാക്കിൽ സ്ക്രാച്ച് വേണ്ടിക്കാനുള്ള ഒരു റബ്ബറിൻ്റെ സ്മൂത്ത് മെറ്റീരിയലാണ്. നമുക്കിതിനാവശ്യമായി ഒരു സ്ക്രൂ ഡ്രൈവർ, ഒരു 14-17 സ്പാനറും പിന്നെ ഒരു പ്ലെയറാണ് ആവശ്യം. കൊണ്ടുപോകും. മിററിൻ്റെ അവിടെയും പിന്നെ അല്ലെങ്കിൽ ഇവിടെ വയ്ക്കാം, കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ കാണിച്ചാൽ വേണ്ടിയാണ് മിറർ ഞാൻ ഊരി വെച്ചിരിക്കുന്നത്. ഇത് മിററിൻ്റെ അടിഭാഗത്തെ ഒരു ബോൾട്ടാണ്. സീറ്റ് ഓവർ വീഴുക. അപ്പോൾ ഒരു മാറ്റി വയ്ക്കും. ഇതാണ് ബാറ്ററി. നമ്മൾ നെഗറ്റീവ് ഇവിടെയും പോസിറ്റീവ് ഇവിടെ നടക്കേണ്ടത്. അതെ, നെഗറ്റീവ് പോസിറ്റീവ് നമ്മളിങ്ങനെ പോവുക, ആഡ് ചെയ്യാം. സൈഡ് ഒരു സീറ്റൊക്കെ ഊരി വെച്ചു. നമുക്ക് ചാർജർ ഇൻസ്റ്റാൾ ചെയ്യാം. അങ്ങനെ മൂന്ന് സാധനങ്ങൾ നമ്മുടെ ഇതിവിടെ ഇൻസ്റ്റാൾ ചെയ്യാം. ഹോൾഡിംഗ് ക്ലാമ്പ്. ടൈറ്റ് ചെയ്യുക. ഈ പിന്നെ അവിടെ പിന്നെ സെറ്റിങ്സ്. ഇനി വേണമെങ്കിൽ നമുക്ക് ആ ഫോണിരിക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ലൂസ് ചെയ്ത് ഇത് വേണമെങ്കിൽ ഇരിക്കാം, അല്ലെങ്കിൽ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. നമ്മൾ സർക്കാർ വയ്ക്കുന്നു. വയറ ഇത് സൈഡിൽ കൂടെ ശേഷം ഇവിടെ ഈ വയർ പോകുന്ന ക്ലാമ്പിൽ ഇതിൻ്റെ കൂടെ നമ്മൾ ഇപ്പോൾ ഹാൻഡിൽ താഴ്ത്തേക്ക് വയറെടുത്തു. ഇനി ഇത് നമുക്ക് ബാറ്ററിയിലേക്ക് കൊടുക്കാം.
ഇത് മൈനസ്, ഇത് പോസിറ്റീവ്. ആദ്യം കൂടി പോസിറ്റീവ് കൊടുക്കുക, എന്നിട്ടാണ് മൈനസ് കൊടുക്കുക. ഓക്കെ, ബാറ്ററിയിൽ ആദ്യം മൈനസാണ് പിടിക്കുക. ആദ്യം മൈനസ് പിടിക്കുന്നു. അതിനുശേഷം പോസിറ്റീവ് പിടിക്കുക. അതിനുശേഷം നമ്മൾ പോസിറ്റീവ്, അതായത് ചാർജറിൻ്റെ പോസിറ്റീവ് ഇതിലേക്ക് കണക്ട് ചെയ്യണം. അത് പോസിറ്റീവാണ് കണക്ട് ചെയ്യേണ്ടത്. ജസ്റ്റ് നെഗറ്റീവ് കണക്ട് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ചാർജർ കണക്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി ചാർജർ വർക്ക് ആവുണ്ടോ നോക്കാം. ഇതാണ് ഈ ചാർജറിൻ്റെ സ്വിച്ച്. ചാർജറിൻ്റെ സ്വിച്ച് ഇത് ഓൺ ചെയ്യുക. ബ്ലൂ ഇൻഡിക്കേറ്റർ ഇത് കത്താണെങ്കിൽ ഇപ്പോൾ ചാർജർ കണക്റ്റായി. ഇപ്പോൾ പവർ ഓണായി. പവർ ഓഫ്. ഈ ബ്ലൂ ഇൻഡിക്കേഷനാണ് പവർ ഓൺ ആയതിൻ്റെ ഒരു സിമ്പിളായിട്ട് കാണിക്കുക. ഇനി മൊബൈൽ ചാർജ് ചെയ്യണം നോക്കാം. പക്കാ ചാർജ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു സീറ്റ് സൈഡ് കവറൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്കൊന്ന് വണ്ടി ഓടിച്ചു നോക്കാം. ഇത് നമുക്ക് ചാർജറിൻ്റെ ഒപ്പം കിട്ടിയ ഒരു റബ്ബറിൻ്റെ ഇതാണ്. ഇത് ഫോൺ കുറച്ചും കൂടി സേഫായിട്ട് ഇരിക്കാൻ വേണ്ടി കമ്പനി നൽകിയതാണ്. ഇതിങ്ങനെ ഫിറ്റ് ചെയ്യുന്നപ്പോൾ കാണിച്ചു തരാം. ദൂരം ഇടുക. ഇത് ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടുക്കുക. ഫോണിൽ ആഡ് ചെയ്യാം. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാൻ നോക്കാം. ഇങ്ങനെ വലിച്ച് സൈഡിലേക്ക് പിൻ ചെയ്യുക. സൈഡിലേക്ക് പിൻ ചെയ്യുക. അടിഭാഗത്ത് രണ്ടും ഇതുണ്ടാവും. ഇത് ഫോൺ കുറച്ചും കൂടി സേഫായിട്ടിരിക്കും. നമ്മൾ ഇപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്കൊന്ന് വണ്ടി ഓടിച്ച് നോക്കാം. ഓക്കെ.